നമസ്കാരം. AK റൈഡർ 70 ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രേക്ക് നമ്മളെ പെഡൽ നമ്മളെ കാല് വയ്ക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഇത് ഈ ഇതിൽ ഇരിക്കണം. കാണുന്നുണ്ട്, ഇത് ശേഷം പൊങ്ങിയാണ് ഇരിക്കുന്നത്. ഇവിടുന്ന് ഈ കണക്കിന് കാല് ഇവിടെ വയ്ക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫുട്രസ്റ്റ് നമ്മുടെ ഈ ബ്രേക്ക് പെഡൽ മേളിലോട്ട് ഇതായിപ്പോയി, ചെറിയൊരു സൗണ്ടും ഉണ്ട്. അപ്പോൾ ഇന്നലെ ഒരു റൈഡ് ഉണ്ടായിരുന്നു. അപ്പം വരുന്ന വഴിക്കാണ് പോകുന്നപ്പോഴത്തേക്ക് ഈ പ്രശ്നം എനിക്ക് ഇങ്ങനെ തോന്നുന്നത്. എന്താ ചവിട്ടിൽ കാലെടുക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ട്. അപ്പോൾ അത് ഈ കാണുന്ന ഒരു എല്ലങ്കിയുടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതിൻ്റെ അടിയിലൊരു 12-ൻ്റെ ഒരു ചെക്കിനിട്ടുണ്ട്. അപ്പോൾ ഇത് ലൂസായി മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാം. അല്ലെങ്കിൽ താഴെ ഒരു ബുഷുണ്ട്, എൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ബുഷുണ്ട്, റബ്ബർ ബുഷുണ്ട്. അപ്പോൾ ഈ ബുഷിന് തേയ്മാനം വന്നു കഴിഞ്ഞാൽ ഈ സൗണ്ട് ഇങ്ങനെ, ഇതൊന്ന് ഈ സൈലൻസറിൻ്റെ ഇവിടെ തട്ടുന്നതാണ്, ഈ ഭാഗത്തായിട്ട് തട്ടുന്നതാണ്. ഇതുകൊണ്ട് ഈ ഭാഗത്തോട്ട് അടിയിൽ തട്ടുന്നതായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ബുഷ് ഇളകിപ്പോയാൽ ഇവിടെ ഈ ബുഷ്, ഇതിൻ്റെ ഈ നമ്മളെ ബ്രേക്ക് പെഡലിൻ്റെ താഴെ ഒരു ബുഷ് ഉണ്ട്. ഇതും ഇതായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരു ബുഷ് വരുന്നുണ്ട്, ഇവിടെ ഈ ഭാഗത്തിട്ട് റബ്ബറിൻ്റെ. അപ്പോൾ അത് ഇളകിപ്പോയാൽ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അതിൽ ഇളകിയിട്ടില്ല. ഇതിന്ന് ഈ സ്ക്രൂ മേളിലോട്ട് മാറി നിൽക്കുന്നതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ബ്രേക്ക് അഡ്ജസ്റ്റ് കണ്ട് ഇവിടെ ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ഫസ്റ്റിൽ ലൂസ് ചെയ്യണം. അപ്പോൾ അത് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് 12-ൻ്റെ സ്പാൻഡർ എടുക്കാം. 12, 13 സ്പാൻഡർ എടുത്തത് ലൂസ് ചെയ്യാം. ഈ പ്ലെയർ ആയിരുന്നാലും മതി. നമുക്കിത് കുറച്ച് ലൂസ് ചെയ്തിട്ട് ലൂസ് ചെയ്യുമ്പോൾ ബ്രേക്കൊന്ന് ഫ്രീ ആവും, പെഡലൊന്ന് താഴോട്ട് പോകും. അതിനാണ് കൈ കൊണ്ട് പിന്നെ ടൈറ്റായിരിക്കും. ലേശം ഒന്ന് ലൂസ് ചെയ്താൽ മതി. ഇത് ലൂസ് ചെയ്തിട്ട് നമുക്ക്, അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് വരുന്ന ബ്രേക്കിൻ്റെ സ്വിച്ചാണ് ഈ വരുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ലൂസ് ഞാൻ ശ്രദ്ധിക്കായിരുന്നെങ്കിൽ ഇതാകണ്ടാവും. ഇതിനകത്തുനിന്ന് ഇത് സ്പ്രിങ് ഉണ്ട്, സ്പ്രിങ് ഇങ്ങനെ ഇളവി അങ്ങ് പോകും, നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം ബ്രേക്ക് കിട്ടുമ്പോഴത്തേക്ക് ലൈറ്റിൻ്റെ ഇത് വരുന്നതാണ്, ലൈറ്റിൻ്റെ സ്വിച്ചാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പിടിച്ച് നേരെ ഇത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചെക്കിനിട്ടുണ്ട്, കണ്ട് ഇതിൽ വരുന്നത് കാണുന്നുണ്ടല്ലോ, 13-ൻ്റെയാണ് ഈ കാണുന്നത്. ഇതിനെ നമ്മൾ ലൂസ് ചെയ്യുക. ഇതിനകത്ത് കുറച്ച് ലൂസ് ചെയ്തിട്ട് നന്നായിട്ട് ലൂസ് ചെയ്ത് മേളിലോട്ട് വരിക. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ഈ മേളിലോട്ട് നമ്മൾ ലൂസ് ചെയ്യണം. ചെയ്തിട്ട് നമുക്ക് എല്ലങ്കിയുണ്ട്, ഇത് 7-ൻ്റെയാണ്, 7/32 എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ മേളിലുള്ള ഈ എല്ലങ്കിയുടെ ഇതിനെ ടൈറ്റ് ചെയ്യുക. കുറച്ച് നമ്മൾ ടൈറ്റ് ചെയ്ത് നോക്കണം. ഇത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, വലിയ തല ചൂടാകുന്നൊരു പ്രശ്നമില്ല. പക്ഷേ ഈ സൗണ്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. എന്നിട്ട് എപ്പോഴും ഉണ്ട്. കുറച്ചും കൂടെ നമ്മൾ വീണ്ടും ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ ചെക്കിനോട്ട് ലൂസ് ചെയ്തതിന് ശേഷം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ടൈറ്റ് ആവില്ല. കറക്റ്റായിട്ട് ടൈറ്റ് ആവണമെങ്കിൽ താഴത്തെ ചെക്കിനോട്ട് ലൂസ് ചെയ്തിട്ട് നമ്മൾ ഈ എല്ലങ്കി എടുത്ത് ആവശ്യത്തിന്
നമ്മളിടയ്ക്ക് നോക്കുക, ഇതാ ഇപ്പം കുറച്ച് ഇപ്പം തട്ടുന്നില്ല, ഈ ഗ്യാപ്പുണ്ട് ഇവിടെ വരുന്നു, ഈ ഗ്യാപ്പ് ഇവിടെ വരും. അല്ല നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കുക. ഇതിനെ സംഭവിക്കുന്ന ഈ നെറ്റ് നമ്മുടെ ഈ 12-ൻ്റെ 13-ൻ്റെ ഈ നെറ്റ് കാണുന്നുണ്ട്, ഇത് ലൂസായി കഴിയുമ്പോഴത്തേക്ക് ഇത് മേളിലോട്ട് ഈ വൈബ്രേഷൻ കൊണ്ട് ഇത് നേരെ മേളിലോട്ട് വരുന്നതാണ് സംഭവിക്കുന്നത്. ഇത് മേളിൽ കൂടുതൽ വരുമ്പോഴത്തേക്ക് ഇത് ഊരിയങ്ങ് പോവുകയും പിന്നെ ഇതിൻ്റെ സ്പ്രിങ് ഇതൊക്കെ ഇളകി പോയി നമ്മൾ ബ്രേക്ക് ഇവിടം കൊണ്ട് ലൂസായി ബാക്ക് കൊണ്ട് ലൂസാവുകയൊക്കെ ചെയ്യുന്ന ഒരു മെയിൻ പ്രശ്നമാണത്. നമ്മൾ അത്യാവശ്യം കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ചെക്കിനിട്ട് ടൈറ്റ് ചെയ്യാം. ഇപ്പം വരുന്നില്ല, സൗണ്ടില്ല, സൗണ്ട് മാറി. നന്നായിട്ട് ടൈറ്റായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പ്രോബ്ലം വരാൻ സാധ്യത ഏറെയാണ്. ഒന്നും കൂടെ നമ്മൾ എടുത്ത് പിടിച്ച് നോക്കാം. നല്ല ടൈറ്റായോ, കുറച്ച് താഴ്പോട്ടായെന്ന് പറഞ്ഞൊരു വിഷയമൊന്നും വരുന്നില്ല. നമ്മൾ ബ്രേക്ക് പിന്നെ ബാക്കിലോട്ട് ആക്കിയാൽ മതി. ഈ സൗണ്ടങ്ങ് മാറി കിട്ടും. അപ്പോൾ ഇവിടെ എത്ര മാക്സിമം ഈ പിരിയിൽ ഒരു ഇഞ്ച് കാണും കറക്റ്റായിട്ട്. 1 ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ നമുക്കൊരു 2-3 mm മേളിലോട്ട് പൊങ്ങിയിരുന്നു ഇത്. എന്നിട്ട് നമുക്കിനി ബാക്ക് നമ്മൾ ലൂസ് ചെയ്തല്ലോ, അത് നമുക്ക് ടൈറ്റ് ചെയ്യാം. പെടൽ നോക്കണം എത്ര ഇതുണ്ടാകും. അപ്പോൾ ഞാനിപ്പോൾ സൈഡ് സ്റ്റാൻഡിലാണ് ഇട്ടിരിക്കുന്നത്, നമുക്ക് സെൻട്രൽ സ്റ്റാൻഡിൽ വണ്ടി നമുക്ക് നിർത്താം. നമുക്കിതിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന് 13-ൻ്റെ സ്പെൻഡറാണ്. നമുക്ക് സ്പെൻഡർ തന്നെ ഇതിന് വേണമെന്നില്ല, നമുക്ക് പ്ലെയർ ആയിരുന്നാലും മതിയാവും. പറയുമ്പോൾ ചവിട്ടണേ അല്ലേ? ചവിട്ട്. ചവിട്ട്. ഓക്കെ. വേണമെങ്കിൽ കുറച്ചും കൂടെ ഒരു 2 പിരി കാലെട്. നമ്മളിവിടെ ലൂസ് ചെയ്യാതെ അവിടെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ പെടലിന് വ്യത്യാസം വരും. ചോട്. ഓക്കെ. കുറച്ചും കൂടെ നമുക്കിത് ടൈറ്റ് ചെയ്യാനുണ്ട്. ബാക്ക് ഷൂ മാറാറായി. ബാക്ക് ഷൂ ഏകദേശം ഇപ്പോൾ നമ്മുടെ ബുള്ളറ്റ് ഇപ്പം 7000 കിലോമീറ്റർ കഴിഞ്ഞു. 5000-ത്തിനൊക്കെ മാറാണ്ടാണ്. പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഗിയറിൽ നമ്മൾ ബ്രേക്ക് ഇത് അപ്ലൈ ആവുന്നതുകൊണ്ട് 7000 വരെയൊക്കെ പോയി. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ 100 കിലോമീറ്ററിനും ഇതിന് ഓരോ പിരി നമ്മൾ ഇതിൻ്റെ വരെ എൻഫീൽഡിൻ്റെ അതിൽ മാറ്റേണ്ടത് അങ്ങോട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് പോകണം. അപ്പോൾ ഒരു 5000 കിലോമീറ്റർ തന്നെ മാക്സിമം. പിന്നെ ബ്രേക്കാണ് മെയിനായിട്ടും നമ്മുടെ ഈ റോയൽ നമ്മളിപ്പോൾ ഇറങ്ങുന്ന പുതിയ വണ്ടിക്കൊക്കെ പെഡലിൽ നമ്മുടെ ഡ്രം ബ്രേക്ക് ഇത് കുറയുന്നതിൻ്റെ മെയിൻ. ഫ്രണ്ടിൽ നമുക്ക് ABS ഇത് ഡിസ്ക്കാണ്, അതുകൊണ്ട് വേറെ വലിയ വിഷയം വരുന്നില്ല. പക്ഷേ ബാക്കിൽ എത്ര നമ്മൾ ടൈറ്റ് ചെയ്താലും നമ്മൾ ഈ ഇഴഞ്ഞ വണ്ടി ചെന്ന് നിൽക്കുകയുള്ളൂ. ഇത് ഏറ്റവും വലിയ മെയിൻ പ്രശ്നമാണ് നമ്മുടെ ഈ ബുള്ളറ്റിൻ്റെ. അതാണ് ഒരു വിഷയം.
അപ്പോൾ നമ്മൾ മാക്സിമം എന്താ ഇത്രയും പൊള്ളിച്ച് പിരി ബാക്കിലുണ്ട്, അവിടുന്ന് ഇത്രയും നമുക്ക് കാണാനുണ്ട്, ഇത്രയും കൂടെ ഉണ്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെടലിന് ഈ വരുന്ന ക്ലാമ്പിനെ നമുക്ക് തിരിച്ച് കുറച്ചും കൂടെ ഇളക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഇടാം. പക്ഷെ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇത്രയും ബ്രേക്ക് ഉണ്ട്. ഒന്നും കൂടെ ഒന്ന് ചവിട്ടിക്കൊള്ളണേ അല്ലേ, കരട് ചവിട്. കല്ലെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയൊക്കെയാണ്. ബ്രേക്കിൻ്റെ ഈ വരുന്ന പ്രശ്നം. അപ്പോൾ നമ്മുടെ പെഡൽ ഇപ്പോൾ സ്ട്രൈറ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് എത്ര അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നുള്ള നോക്കാം. പതുക്കെ ചവിട്ടണം. അപ്പോൾ നമ്മളെ പെഡൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് ഇരിക്കുന്നു. നമ്മൾ ബ്രേക്ക് നമ്മൾ ലൈറ്റ് ബ്രേക്ക് കൊള്ളുമ്പോഴത്തേക്ക് ഇത്രയും പ്ലേ വരും. നമ്മൾ ബ്രേക്ക് കൊള്ളിക്കുമ്പോഴത്തേക്ക് ഇത്ര ഇങ്ങനെ നിൽക്കും. കറക്റ്റാണ്. ഇപ്പം എന്താ ഈ സൗണ്ട് കേൾക്കുന്നില്ല. ചവിട്ടി ഇറക്കി ചവിട്ടണം. ആ ഇവിടെ കാലിട്. ഒന്നിവിടെ. ഓക്കെ, കാലിടുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നു. കുറച്ചും കൂടെ ചെയ്യാനുണ്ട് ബ്രേക്ക്, കുറച്ചും കൂടെ നമുക്ക് ചെയ്യണം. അത് കുറച്ചും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ബ്രേക്ക് നന്നായിട്ട് വരും. ബ്രേക്ക് നമ്മൾ നോക്കിക്കൊള്ളണം. ഇത്രയും ടൈറ്റ് ചെയ്തിട്ട് ബ്രേക്ക് ഇത്രയും ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് ഇതായിട്ട് നന്നായിട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നെട്ടൊക്കെ ഇളക്കുമ്പോഴത്തേക്ക് കുറച്ച് ലൂസായി കഴിഞ്ഞാൽ ബ്രേക്ക് ചിലപ്പോൾ പെർഫെക്റ്റായിട്ട് വേണം. അത്യാവശ്യം ബ്രേക്കാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമുക്ക് കറക്റ്റായിട്ട് ബ്രേക്ക് ആ സൗണ്ടൊന്ന് മാറിക്കിട്ടി. ഇതിൻ്റെ സൗണ്ടാണ് നമ്മൾ പറഞ്ഞത്. ഇതിൻ്റെ സൗണ്ട് മാറിക്കിട്ടി. കറക്റ്റ് നമ്മൾ അതായി ബ്രേക്ക് നമ്മളെ പെടൽ കറക്റ്റായിട്ട് ഇതിൻ്റെ സെയിമായിട്ട് വരണം. നമ്മൾ ഷൂ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഇത്രയും അമർത്തുമ്പോഴത്തേക്ക് മാത്രം ബ്രേക്ക് ലൈറ്റ് കത്തേണ്ടതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൂടുതൽ ടൈറ്റ് ചെയ്ത് ഇവിടുന്ന് കൂടുതൽ ടൈറ്റ് ചെയ്ത് മേളിലോട്ട് വയ്ക്കുമ്പോഴത്തേക്ക് താഴോട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മളെ പെടൽ താന്നു പോകും. അപ്പോൾ അത് കണക്കിന് നമ്മൾ സൗണ്ടിൻ്റെ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിത് വയ്ക്കുക. വെച്ചിട്ട് നമ്മൾ ചവിട്ടി നോക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഷൂവിൽ നമ്മൾ കാലിവിടെ പെടലിൽ വയ്ക്കുമ്പോഴത്തേക്ക് ബ്രേക്കിൻ്റെ ലൈനർ വരഞ്ഞുകൊണ്ടിരുന്ന് പെട്ടെന്ന് ബ്രേക്ക് നമ്മളന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഭായിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മെസ്സേജ് ബോക്സിൽ താങ്കളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. മറ്റുള്ള വീഡിയോകളിൽ ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. താങ്ക് യു.